So what's up guys, welcome to my channel. എൻ്റെ പേര് കിഷൻ. ഞാൻ ഇന്നൊരു ലാപ്ടോപ്പാണ് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. Dell Inspiron 3493 ലാപ്ടോപ്പ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ ലാസ്റ്റ് വരെ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സോ ഗൈസ്, ഇതാണ് ബോക്സ്. നിങ്ങൾക്ക് കാണുമായിരിക്കും ആമസോണിൻ്റെ ആണ്. അപ്പോൾ ആമസോണിൻ്റെ പാക്കേജിങ് നിങ്ങൾക്കറിയായിരിക്കും, ഭയങ്കര സ്ട്രോങ് പാക്കേജിങ് ആണ്. ഇപ്പോൾ ഫോൺ മേടിക്കുവാണെങ്കിലും സ്ട്രോങ് പാക്കേജിങ് ആണ്. പക്ഷേ ലാപ്ടോപ്പ് പോലെയല്ല, ലാപ്ടോപ്പിൻ്റെ പാക്കേജിങ് ഭയങ്കര സ്ട്രോങ് ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് പാർട്സ് വല്ലതും പറഞ്ഞാൽ താഴെ വല്ലതും പോയി കഴിഞ്ഞാൽ അത് കേടാവുമോ വല്ലതും. അവസാനം നമുക്ക് ഡെല്ലിൻ്റെ ബോക്സ് കാണുന്നുണ്ട്, ഇതിനകത്തായിരിക്കും ലാപ്ടോപ്പ്. ഈ ആമസോണിൻ്റെയും ഡെല്ലിൻ്റെയും ബോക്സ് കാർഡ്ബോർഡാണ്. സോ ഗൈസ്, ആമസോണിൻ്റെ പാക്കേജിങ് നിങ്ങൾക്കറിയായിരിക്കും ഭയങ്കര ഹാർഡാണ്. നിങ്ങൾക്ക് ഫുള്ള് ടേബിളും കാണുന്നില്ലായിരിക്കും, ഭയങ്കര മെസ്സപ്പാണ്. സോ ഗൈസ്, നിങ്ങൾക്ക് ബോക്സിൻ്റെ സൈഡിൽ തന്നെ കാണുമായിരിക്കും സ്പെസിഫിക്കേഷന്. അത് ഞാൻ പിന്നെ പറയാമെന്ന് വിചാരിക്കുമായിരുന്നു. ഇതിനകത്ത് സ്പെസിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ കോർ i5 10 ജനറേഷൻ ഉണ്ട്. 10 ജനറേഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫാസ്റ്റാണ്. പിന്നെ 8 GB റാം ഉണ്ട്, 512 GB സ്റ്റേറ്റ് സോളിഡ് ഡ്രൈവ് ഉണ്ട്. അത് ഭയങ്കര ഫാസ്റ്റ് ആയിരിക്കും. ഞാൻ ഈ അൺബോക്സിങ്ങിൻ്റെ വീഡിയോ ഞാൻ ഫുള്ള് കാണിക്കുന്നില്ല. ഈ ബോക്സിൻ്റെ ഒക്കെ അത് കുറച്ച് ടൈം എടുക്കും, നിങ്ങൾക്കും ബോറാവും, പിന്നെ വീഡിയോയുടെ ടൈമും കൂടും. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ വീഡിയോ ഫാസ്റ്റ് ഫോർവേഡ് ചെയ്യാറുണ്ട്. നിങ്ങൾ ടേബിൾ ഫുള്ള് കാണുന്നില്ലായിരിക്കും. നിങ്ങൾ ടേബിൾ ഫുള്ള് കണ്ടു കഴിഞ്ഞാൽ ഫുൾ മെസ്ഡപ്പും ആയിരിക്കും. ഒരു സൈഡിൽ ടേപ്പ്, കത്രിക, കാർഡ്ബോർഡ് അവിടെ ഇവിടെയൊക്കെ ഇരിക്കുമായിരിക്കും. പിന്നെ വീഡിയോയുടെ ക്വാളിറ്റിക്കകത്ത് നിങ്ങൾക്ക് ഗ്രെയിൻസ് കാണുമായിരിക്കും, അതിനുവേണ്ടി ക്ഷമിക്കുക. ഈ വീഡിയോ ഞാൻ ലോ ലൈറ്റിലാണ് അൺബോക്സ് ചെയ്യുന്നത്. അപ്പോൾ റെക്കോർഡ് ചെയ്യുമ്പോൾ അധികം ലൈറ്റൊന്നുമില്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഗ്രെയിൻസ് കാണുന്നത്. സോ ഗൈസ്, അവസാനം ബോക്സ് തട്ടിയും കൂട്ടിയൊക്കെ തുറന്നിട്ടുണ്ട്. എങ്ങനെയാണെന്ന് പോലും ഒരു പിടുത്തവും ഇല്ല. ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് കാണുമായിരിക്കും കേബിളും ചാർജേഴ്സും ആണ്. അപ്പോൾ പിന്നെ നോക്കുകയാണെങ്കിൽ കാർഡ്ബോർഡാണ്, അതും പിന്നെ തുറക്കണം. പിന്നെയും കുറേ കാർഡ്ബോർഡ്സ് ഉണ്ടായിരുന്നു. അവസാനം നമുക്ക് ഫൈനലി ലാപ്ടോപ്പ് കാണാൻ കിട്ടി. ലാപ്ടോപ്പിൻ്റെ മുകളിലും ഒരു ട്രാൻസ്പെറൻറ്റ് പോലത്തെ ഒരു കവർ പോലെ ഉണ്ട്. പിന്നെ ട്രാൻസ്പെറൻറ്റ് കവറിൽ നിന്ന് ലാപ്ടോപ്പ് എടുത്തു. ഇപ്പം നിങ്ങൾക്ക് കാണുമായിരിക്കും ലാപ്ടോപ്പ്. ഇത് സിൽവർ കളറിൻ്റെ ആണ്, പിന്നെ 14 ഇഞ്ചും കൂടെയാണ്. ഇത് മാക്ബുക്കിൻ്റെ ആ സ്റ്റൈൽ പോലെ ഉണ്ടെന്ന് തോന്നുന്നു. മാക്ബുക്കിന് ഇതുപോലെയൊക്കെയാണ്, സിൽവർ കളറും പിന്നെ 14 ഇഞ്ചും 15 ഇഞ്ചും ഒക്കെയാണ്. ഇതുപോലത്തെ സെയിം സ്റ്റൈലാണ് കോപ്പി ചെയ്യുന്നത്. ലാപ്ടോപ്പ് തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണുമായിരിക്കും സ്ക്രീനിൻ്റെ അവിടെ തന്നെ ഒരു കവർ പോലെ ഉണ്ട്, ട്രാൻസ്പെറൻറ്റ് കവറും. അതേപോലത്തെ ഷീറ്റ് തന്നെയായിരുന്നു ലാപ്ടോപ്പിന് കവർ ഇട്ടത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമായിരിക്കും കീബോർഡ്സ്, ട്രാക്ക് പാഡ്, പിന്നെ സൈഡിൽ കാർബൺ ഫൈബറിൻ്റെയൊക്കെ ഒരു മെറ്റീരിയൽ ഉണ്ട്. ഇപ്പോൾ നിങ്ങൾ കൈ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി നല്ല ഫീലും കൂടെയാണ് അതിന്. പിന്നെ നിങ്ങൾക്ക് വെബ് ക്യാം കാണുമായിരിക്കും. ഞാൻ കുറച്ച് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും. ഇത് 2 മെഗാ പിക്സൽ വല്ലതായിരിക്കും. മെഗാ പിക്സലിനെ കുറിച്ചൊന്നും ഇവിടെ എഴുതിയിട്ടില്ല. ഇതൊരു ലോ ക്വാളിറ്റി വെബ് ക്യാമാണ്. ഇപ്പോൾ വീഡിയോ കോളിങ്ങിനാണെങ്കിൽ നല്ല. പിന്നെ വീട്ടിൽ ഡെല്ലിൻ്റെ ഇതുപോലത്തെ തന്നെ ലാപ്ടോപ്പ് ഉണ്ടായിരുന്നു, ഇതേപോലത്തെ കീബോർഡ് സ്റ്റൈൽ, ട്രാക്ക് പാഡ്, സൈഡിൽ i5 10 ജനറേഷൻ ആണ്. ഇത് എൻ്റെ വീട്ടിലിരിക്കുന്ന 8 ജനറേഷൻ 7 ജനറേഷൻ എങ്ങാണ്ടാണ്. നിങ്ങളിപ്പോൾ ലാപ്ടോപ്പ് തൊടുവാണെങ്കിൽ നല്ല ഫീലുണ്ട്. സിൽവർ കളറുമാണ്. മാക്ബുക്കിൻ്റെ ഒക്കെ ആ സെയിം സൈസും പിന്നെ ഫിനിഷുമാണ്. മാക്ബുക്കും സിൽവർ കളറുമാണ്. നടുക്ക് ആപ്പിൾ ലോഗോ ഉണ്ട്, ഇതിനകത്ത് ഡെല്ലിൻ്റെ ലോഗോ ഉണ്ട്. നല്ല ഫീലുമാണ്, നല്ല ടെക്സ്ചറുമാണ്. ഇതൊരു 1.5 kg ഉള്ളൂ, ലൈറ്റ് വെയ്റ്റുമാണ്. നിങ്ങൾക്ക് ഓഫീസ് യൂസിനോ ഓൺലൈൻ ക്ലാസ്സിനോ ആണെങ്കിൽ ഇതിന് ഒരു ബുദ്ധിമുട്ടും വരത്തില്ല. ഇത് ഡിസൈൻ വൈസ് ഒരു നല്ല ലാപ്ടോപ്പാണ്. ഇതാണ് ലാപ്ടോപ്പിൻ്റെ ഒക്കെ ലുക്സ്. സിൽവർ കളറുമാണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. നല്ല ഫിനിഷുണ്ട്, മാക്ബുക്ക് പോലൊക്കെ തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് പോർട്സ് കാണുമായിരിക്കും. റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് ഒരു USB പോർട്ട് കിട്ടും. പിന്നെ ലെഫ്റ്റ് സൈഡിൽ ഹെഡ്ഫോൺ ജാക്ക്, 2 USB പോർട്ട്, വൈഫൈയുടെ ലാൻ കേബിള്, പിന്നെ ചാർജിങ് പോർട്ടും കിട്ടും. ചാർജിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരമണിക്കൂറിൻ്റെ ഉള്ളിൽ 10% എല്ലാം ചാർജാവും. ഫോണിൻ്റെ പോലെ ആ സ്പീഡൊന്നും ചാർജ് ആകത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ബാറ്ററി വലുതാണ്. അപ്പോൾ 2 മണിക്കൂർ കൊണ്ട് ഫുൾ ചാർജ് ആവും 0 to 100.
പിന്നെ ബാറ്ററി ലൈഫും കുഴപ്പമില്ലാതൊക്കെ കിട്ടും. നിങ്ങൾ ഈ ലാപ്ടോപ്പ് ഓഫീസ് വർക്കിനോ ഓൺലൈൻ ക്ലാസ്സിനോ എടുക്കുവാണെങ്കിൽ നല്ലതാണ്. ഇതിനകത്ത് കോഡിങ് ആപ്സൊക്കെ നല്ലതായിട്ട് വർക്ക് ചെയ്യും. എക്സൽ, പവർ പോയിൻ്റ് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യും, നല്ലതായിട്ട് വർക്ക് ചെയ്യും, നല്ല പെർഫോമൻസും തരും. പക്ഷേ ഗെയിമിങ്ങിൽ എനിക്ക് തോന്നുന്നില്ല ഇത് എടുക്കണമെന്ന്. ഇപ്പം നിങ്ങൾ ഗെയിമിങ്ങിന് വേണ്ടി തന്നെ ഒരു ലാപ്ടോപ്പ് എടുക്കുവാണെങ്കിൽ ഇത് എടുക്കണ്ട. ഇപ്പോൾ കാഷ്വൽ ഗെയിമിംഗ് ആണെങ്കിൽ ഇതിനകത്ത് ചെയ്യാം. അതും ബാറ്ററി ലൈഫ് ആണെങ്കിൽ 1-2 മണിക്കൂറേ നിൽക്കത്തുള്ളൂ. ഗെയിമിംഗ് ചെയ്യുകയാണെങ്കിൽ, ഗെയിമിംഗ് ചെയ്യില്ലെങ്കിൽ 4-5 മണിക്കൂർ വരെ നിൽക്കും. ഞാൻ ബാക്കിയെല്ലാം പറഞ്ഞു, പക്ഷേ ഈ ലാപ്ടോപ്പിൻ്റെ സ്പെസിഫിക്കേഷനെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. ഇതിനകത്ത് Core i5 10 ജനറേഷനാണ്. 10 ജനറേഷനാണ് പുതിയത്. ഇനി വരാൻ പോകുന്ന 11 ജനറേഷന് വരുമായിരിക്കും. പക്ഷേ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് 10 ജനറേഷനാണ്. ഇത് i5 പ്രോസസ്സറാണ്. പിന്നെ ഇതിനകത്ത് ഗ്രാഫിക്സ് കാർഡുണ്ട്. അത് ഇൻറ്റൽ HD ഗ്രാഫിക്സ് 2GB എങ്ങാണ്ടായിരുന്നു. ഇത് ഗെയിമിങ്ങിന് വേണ്ടിയല്ല മേടിച്ചത്, അതുകൊണ്ട് GP ഒന്നും അധികം നോക്കിയിട്ടില്ല. പിന്നെ ഇതിനകത്ത് 8GB റാം ഉണ്ട്, പിന്നെ 512GB SSD ഉണ്ട്. അപ്പോൾ ഫാസ്റ്റ് സ്റ്റോറേജ് സ്പീഡൊക്കെ ആയിരിക്കും. ഒരു ആപ്പ് ഓപ്പണിംഗ് ടൈമൊക്കെ വേഗമായിട്ട് തുറക്കും. ഇപ്പോൾ HDD മേടിക്കുകയാണെങ്കിൽ സ്ലോ ആയിരുന്നു, പക്ഷേ സ്റ്റേറ്റ് സോളിഡ് ഡ്രൈവ് മേടിച്ചുകൊണ്ട് ഫാസ്റ്റാണ്. പിന്നെ ഈ ലാപ്ടോപ്പിനകത്ത് 14 ഇഞ്ച് IPS LCD ഫുൾ HD സ്ക്രീൻ ഉണ്ട്. സ്ക്രീൻ ക്വാളിറ്റി നല്ലതാണ്. മൂവീസ് കാണുകയാണെങ്കിൽ ഒരു കുഴപ്പവും വരത്തില്ല. പക്ഷേ ആമോലെഡ് പോലെയല്ല. ഈ പ്രൈസ് റേഞ്ചിലെല്ലാം IPS ആണ് വരുന്നത്. ഞാൻ ഫോണിനകത്ത് എപ്പോഴും ആമോലെഡ് കാണുന്നതുകൊണ്ട് ഇതിനകത്ത് IPS ആയതുകൊണ്ട് ബാക്ക് ലൈറ്റ് കാണാൻ പറ്റുമല്ലോ. ബ്ലാക്ക് സ്ക്രീൻ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് പുറയിൽ ലൈറ്റ് കാണാൻ പറ്റും. ആ ഒരു ഇഷ്യൂ ഉള്ളൂ IPS സ്ക്രീൻസിനകത്ത്, വേറൊരു ഇഷ്യൂ ഇല്ല. ഇതിൻ്റെ ക്ലാരിറ്റിയും നല്ലതാണ്. ഇപ്പോൾ ഗെയിമിങ്ങിനോ പടം കാണുവാണോ അതുപോലത്തെ സംഭവങ്ങളിന്. എനിക്കൊരു മണ്ടത്തരം പറ്റിയിട്ടുണ്ട്. ഈ വീഡിയോ റെക്കോർഡ് ചെയ്തപ്പോൾ അൺബോക്സിംഗ് റെക്കോർഡ് ചെയ്തപ്പോൾ 4K 60fps ആയിരുന്നു, ബാക്കിയെല്ലാം 1080pയിലായിരുന്നു. അപ്പോൾ 4K 60fps ആയതുകൊണ്ട് ഗ്രെയിൻസ് കാണാൻ പറ്റുന്നുണ്ട്. ആർട്ടിഫിഷ്യൽ ലൈറ്റ് ആയതുകൊണ്ട് ഡേ ലൈറ്റിലേക്ക് 4K 60fps യൂസ് ചെയ്യത്തുള്ളൂ. 4K 30fps എങ്ങനെ യൂസ് ചെയ്തായിരുന്നെങ്കിൽ കറക്റ്റ് ലൈറ്റിംഗ് കിട്ടിയായിരുന്നേ, നല്ല ക്ലിയർ ആയിട്ട് കിട്ടിയായിരുന്നേ. അതിനുവേണ്ടി ക്ഷമിക്കുക. 4K 60fps ആയതുകൊണ്ട് ഫയലിൻ്റെ സൈസും കൂടും, പിന്നെ എഡിറ്റ് ചെയ്യാനും പാടാണ് 4K 60യിൽ. ഇപ്പോൾ 4K 30യോ അല്ലെങ്കിൽ ഫുൾ HDയിലോ അല്ലായിരുന്നെങ്കിൽ സുഖമായിട്ട് റെക്കോർഡ് ചെയ്യായിരുന്നു, പിന്നെ എഡിറ്റ് ചെയ്യായിരുന്നു. ഫയലിൻ്റെ സൈസും കൂടി ഇപ്പോൾ കംപ്രസ് ചെയ്യാണ് എല്ലാ ഫയൽസും. സോ ഗൈസ്, നിങ്ങൾക്ക് ലാപ്ടോപ്പിനെ കുറിച്ച് എന്ത് തോന്നുന്നു പ്ലീസ് കമൻറ്റ് ചെയ്യുക. ഈ പ്രൈസ് റേഞ്ചിൽ ഒരു ഡീസൻറ്റ് ലാപ്ടോപ്പാണ്. ഗെയിമിങ്ങിനാണെങ്കിൽ എടുക്കണ്ട. ഇപ്പോൾ കാഷ്വൽ ഗെയിമിംഗ് ആണെങ്കിൽ ഇപ്പോൾ ഫോർട്ട്നൈറ്റ് ഒക്കെ അരമണിക്കൂർ അല്ലെങ്കിൽ PUBG അരമണിക്കൂർ, അതുപോലെ ഗെയിമിംഗ് ചെയ്യുകയാണെങ്കിൽ ഇതൊരു നല്ല ലാപ്ടോപ്പാണ്. ഇപ്പോൾ ഹെവി ഗെയിമിംഗ് ആണെങ്കിൽ 2-3 മണിക്കൂറൊക്കെ ഹെവി ഗെയിമിംഗ് ചെയ്യുകയാണെങ്കിൽ ഈ പ്രൈസ് റേഞ്ച് ഒരു നല്ല ലാപ്ടോപ്പ് അല്ലെ 70,000 80,000 നല്ല ഗെയിമിംഗ് ലാപ്ടോപ്സ് കിട്ടും. അതിന് പോവുക. അതുമല്ല ഇതിൻ്റെ ബാറ്ററി ലൈഫ് 1-2 മണിക്കൂർ കഴിയുമ്പോൾ പറഞ്ഞാൽ ഗെയിമിംഗ് ചെയ്യുമ്പോൾ അത് തീർന്നു പോകും. ഇപ്പോൾ കാഷ്വൽ യൂസിങ് ആണെങ്കിൽ 4-5 മണിക്കൂർ സുഖമായിട്ട് ഓടും. ഇപ്പോൾ കോഡിങ് ആപ്സോ പറഞ്ഞാൽ ജാവ, പൈത്തൺ, സ്വിഫ്റ്റ്, പിന്നെ ഗെയിം ഡെവലപ്പേഴ്സിൻ്റെ ഒരു കോഡിങ് ആപ്സ് ഉണ്ട്. അതുപോലെ വല്ലതും ചെയ്യുവാണെങ്കിൽ നല്ല ബാറ്ററി ലൈഫ് കിട്ടും. പിന്നെ സാധാരണ ബ്രൗസിങ് അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഇതുപോലത്തെ സംഭവങ്ങൾക്ക് നല്ല ബാറ്ററി ലൈഫും കിട്ടും. ഓക്കെ, ഞാൻ ഈ ലാപ്ടോപ്പിൻ്റെ റിവ്യൂ 1 മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഞാൻ ക്ലിയർ ആയിട്ട് പറയാം നിങ്ങൾക്ക് ഈ ലാപ്ടോപ്പ് മേടിക്കണോ വേണ്ടയോ എന്നോ, ഇതിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണ്, ബാറ്ററി എങ്ങനെയാണ്, ഇതിൻ്റെ ക്യാമറയെക്കുറിച്ചൊന്നും പറയണ്ട. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബും ലൈക്ക് ചെയ്താലേ എനിക്കൊരു മോട്ടിവേഷൻ കിട്ടത്തുള്ളൂ വീഡിയോസ് ഇടാൻ. ഇത് ഭയങ്കര എക്സ്പെൻസീവ് ഒരു അൺബോക്സിങ് ആയതുകൊണ്ട് പ്ലീസ് സബ്സ്ക്രൈബും ലൈക്കും കൂടെ ചെയ്യുക. ആൻഡ് ദാറ്റ് ഇസ് ഇറ്റ് ഗൈസ്. താങ്ക്സ് ഫോർ വാച്ചിങ്.